ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്നിവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ടങ്ങ് തുടങ്ങുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇവിടെ ഉമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഞാൻ ദോശ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദോശമാവ് എടുത്ത് ഒരു അപ്പത്തിൻ്റെ മോഡലിൽ ചുട്ടെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇന്നൊരു സ്പെഷ്യൽ സംഭവം ചെയ്യുവാണ്. ക്യാരറ്റ് ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാരറ്റ് ദോശമാവാണ്, അപ്പത്തിൻ്റെ ചട്ടിക്കകത്തിട്ട് ചുട്ടെടുക്കുന്നതേ ഉള്ളൂ. എന്തായാലും ക്യാരറ്റ് ദോശയും തന്നെ നമുക്ക് പറയാം. അപ്പോൾ എന്താണ്ട് ഞാൻ അതിന് ക്യാരറ്റ് വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് അതൊന്ന് മിക്സിയിൽ ഇട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ലവണ്ണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കൊരു പ്രോത്സാഹനമാകത്തുള്ളൂ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ. അപ്പം അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാണ്ടെ നമ്മുടെ ക്യാരറ്റ് എല്ലാം അരിഞ്ഞ് ഞാൻ ജാറിലിട്ട് അരച്ചെടുക്കാൻ ഒരുങ്ങുകയാണ്. പിന്നെ നമ്മുടെ കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ട്, അതിനകത്താണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ബീട്രൂട്ടൊക്കെ അരച്ച് ചേർക്കത്തില്ലേ മാവിനകത്ത്, അതുപോലെ തന്നെ. അപ്പം ഞാൻ കരുതി ബീട്രൂട്ട് ഇല്ല നമുക്ക്, അപ്പോൾ ക്യാരറ്റ് ആയാലോ. അപ്പോൾ കുട്ടികൾക്കും അതൊക്കെ നല്ല പോഷകഗുണങ്ങളുള്ള സാധനമാണല്ലോ ക്യാരറ്റും ഒക്കെ. അപ്പം അതങ്ങനെ എന്നാൽ ആയിക്കോട്ടെന്ന് കരുതി. അപ്പോൾ ഒരു ക്യാരറ്റ് ഇരുന്ന്, അപ്പോൾ അത് ഞാൻ അരച്ചെടുത്തതാണ്. അപ്പം ഒത്തിരി ക്യാരറ്റ് നമ്മൾ 2-3 അരച്ച് നമ്മൾ ഈ മാവിനകത്ത് ഇപ്പോൾ ഒരു പാത്രം മാവിനകത്ത് ചേർക്കുകയാണെങ്കിലും എന്തായാലും ക്യാരറ്റിൻ്റെ ടേസ്റ്റ് മുന്തും. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ, അത് അരച്ച് ചേർത്ത്. അതുകൊണ്ട് കുട്ടികൾക്ക് മനസ്സിലായില്ല ഇത് എന്തോ സംഭവമെന്ന്. അപ്പം അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അവർ കഴിക്കും. പക്ഷേ ചിലപ്പോൾ ക്യാരറ്റ് ആണെന്ന് പറയുമ്പോഴത്തേക്ക് അവർ കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് പറയാതെ കൊടുത്തു, അവർ കഴിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ എന്നത്തെയും പോലെ തേങ്ങ അരച്ചിട്ട് താളിച്ച്, തേങ്ങ അരച്ചത് അങ്ങോട്ട് ചീനച്ചട്ടിയിലോട്ട് ഒഴിച്ച് താളിക്കുമല്ലായിരുന്നു, ഞാൻ അരച്ച് വെച്ചതിനകത്തോട്ട് ഞാൻ താളിച്ച് ഒഴിക്കുമായിരുന്നു. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. പക്ഷേ സംഭവം കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ നോക്കിയിട്ട് നമ്മൾ ചീനച്ചട്ടിക്കകത്തോട്ട് താളിച്ച് കറി അങ്ങോട്ട് ഒഴിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദാണ്ടെ ഞാൻ നമ്മുടെ ദോശമാവ് അപ്പച്ചട്ടിയിലോട്ടാണ് ഒഴിക്കുന്നത്. എല്ലാം വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ വരുമെന്ന് നോക്കാം. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ടേസ്റ്റും പിന്നെ രുചി വ്യത്യാസവും നമുക്ക് ക്യാരറ്റിൻ്റേതായ ഒരു രുചി വ്യത്യാസവും നമുക്ക് അറിയാനില്ല. അപ്പത്തിൻ്റേതായ ടേസ്റ്റ് തന്നെ നമുക്ക് കഴിച്ചു. പിന്നെ ദോശമാവിന് വലിയ പുളിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ദോശയാണോ അപ്പമാണോ എന്ന് ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല. പിന്നെ ഇവിടെ എല്ലാവർക്കും പനി ആയതുകൊണ്ട് എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, പിന്നെ വയ്യാഴികളൊക്കെയാണ്. അങ്ങനെ ദാണ്ടെ ഞാൻ ദോശ ചുട്ടിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ദോശയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ ഇത് ഞാൻ ഫസ്റ്റിലെ തന്നെ മോക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ മോക്ക് ഇന്ന് രാവിലെ പരീക്ഷ ആയതുകൊണ്ട് രാവിലെ എണീച്ച് മദ്രസയിൽ പോയിട്ടൊക്കെ വന്നതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2-3 ആദ്യമേ ചുട്ട് മോക്ക് അങ്ങ് കൊടുത്തു. അതിനുശേഷം പിന്നെ മോൻ ഒരുപാട് താമസിച്ചാണ് എണീച്ച് വന്നത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ കരുതി എന്നാൽ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. അപ്പോൾ നോയമ്പും വരുമല്ലേ, അപ്പോൾ നമുക്കൊന്ന് ഒക്കുന്ന രീതിയിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കാം എന്നൊക്കെ കരുതി. അപ്പോൾ ഞാൻ ഹാളും ഒക്കെ ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്, അത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ദോശമാവ് ഇവിടെ അപ്പമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഉമ്മ ആണെങ്കിൽ ചപ്പാത്തി ചുടുന്നുണ്ട്, അതും ഒരു സൈഡ് നടക്കുന്നുണ്ട്, ചപ്പാത്തി ചുടലും. ഓക്കെ. പിന്നെ കുട്ടികളിപ്പോൾ ഒരാഴ്ച കൊണ്ട് സ്കൂളിൽ പോകുന്നില്ല, പനിയൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ പരീക്ഷ ആയതുകൊണ്ടാണ് മദ്രസയിൽ പോകുന്നത്. സ്കൂളിൽ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് പോകുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് പിള്ളേർക്ക് പരീക്ഷ തുടങ്ങുവാണ്, പിന്നെ വെക്കേഷനാണല്ലോ. അപ്പം നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്, ദോശമാവിൻ്റെ അപ്പം. അപ്പം ഞാനതെന്നാൽ കഴിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാമെന്ന് കരുതി. അപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബീട്രൂട്ടിൻ്റെ ദോശയ്ക്ക് പകരം ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. സംഭവം ഓക്കെയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റ് കൊത്തിപ്പൊടിച്ച് എന്താ പറയുക, അരയ്ക്കാതെ നമുക്ക് ഇട്ട് കൊടുക്കാം കൊത്തിപ്പൊടിച്ചൊക്കെ. അപ്പോൾ അത് നമുക്ക് ക്യാരറ്റ് കടിക്കും നമുക്ക് തിന്നുമ്പം. ഇതാകുമ്പം ക്യാരറ്റ് ആണോ എന്ന് പോലും അറിയത്തില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ദാണ്ടെ ഞാൻ പറഞ്ഞല്ലോ മുറിക്കകമൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ചൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. അപ്പം ഒരു ചെറിയ ക്ലീനിങ് മോട്ടിവേഷനാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ദാണ്ടെ ഇവിടെയൊക്കെ ടേബിളിൻ്റെ പുറമൊക്കെ പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ടേബിളിൻ്റെ പുറത്ത് മുഴുവനും മോളുടെ കളിപ്പാട്ട സാധനങ്ങളാണ്, പേപ്പറും ക്രാഫ്റ്റ് വർക്കിൻ്റെ സാധനങ്ങളെല്ലാം തട്ടിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കി എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ടെ ഇവിടെ തറയൊക്കെ ഒന്ന് തുടച്ച്, ഉമ്മ എപ്പോഴും തുടയ്ക്കുന്നതാണ്. ഉമ്മ തുടയ്ക്കുന്നത് നമ്മുടെ എന്താ പറയുക, തുണി വെച്ച് കാല് വെച്ചാണ് തുടയ്ക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ തുടയ്ക്കല്. ഞാൻ എപ്പോഴും ഉമ്മ അടുത്ത് പറയാം അങ്ങനെ തുടയ്ക്കരുതെന്ന്.
അങ്ങനെ കാലുകൊണ്ട് നമ്മൾ തറ തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് നടുവിന് വിലക്കം വീഴുകയും പിന്നെ നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. കാരണം എനിക്കൊരു അനുഭവം ഉണ്ടായതാണ്. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഞാൻ തറ തുടച്ചതിന് ശേഷം എനിക്ക് നടുവിന് പിടുത്തം വീഴുകയും എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് അങ്ങനെയൊന്നും ചെയ്യരുത്, നടുവിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഞാൻ എന്താണ്ട് ഉച്ചക്കലത്തെ ചോറിനും കറിക്കുമൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് വെക്കുന്നത് ഞാനിന്ന് കാണിച്ചിട്ടില്ല. അടുപ്പേ ചോറ് വെച്ചിട്ടുണ്ട്, നല്ലോണം അരി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ മത്തൻ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു മത്തൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസാക്കി ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതൊരു മത്തൻ കറിക്കാണ്, മത്തൻ പുളിയല്ല കേട്ടോ, മത്തൻ കറിയാണ്, തേങ്ങ അരച്ചൊഴിച്ച ഒരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മത്തൻ ചെറിയ പീസാക്കി ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. ഓക്കെ. പിന്നെ ഇന്ന് മീൻകറി ഇരിപ്പുണ്ട്, അത് ചൂടാക്കി എടുക്കാമെന്ന് കരുതി. പിന്നെ വേറെ കറികളൊന്നും വെക്കുന്നില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെയൊക്കെ തന്നെ ആയിക്കോട്ടെ. കാരണം ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് പിന്നെ കറി ഉണ്ടാക്കാനുള്ള സമയം കിട്ടാതെ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ പെട്ടെന്ന് ഈ ഒരു കറി ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഈ കറി ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ മീൻകറി വേണോ നിർബന്ധമുള്ളവർക്ക് മാത്രം മീൻകറി ഇരിപ്പുണ്ട്, മീൻ പൊരിക്കുന്നൊന്നുമില്ല. അപ്പം ഞാൻ മത്തനെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുമായിരുന്നു. അതിനുശേഷം നമുക്കത് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നല്ലവണ്ണം വെന്തുടഞ്ഞില്ലെങ്കിലും കുറച്ച് ഉടയുന്ന രീതി, അല്ലെങ്കിൽ നമ്മൾ തവി വെച്ചൊന്ന് ഉടച്ചെടുത്താലും മതി, പെട്ടെന്നൊന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. വലിയ വേവില്ലാത്ത സംഭവമാണ് മത്തൻ. അപ്പം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇത് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ അരപ്പ് അരച്ചൊഴിക്കത്തതേ ഉള്ളൂ. അതിന് നമ്മൾ തേങ്ങാപ്പീരയും വെളുത്തുള്ളി, 2 അല്ലി വെളുത്തുള്ളിയും നല്ല ജീരകത്തിൻ്റെ പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്ര ഇട്ടൊന്ന് അരച്ചെടുക്കുക. പെരുംജീരകമൊന്നും അല്ല ചേർക്കുന്നത്, നല്ല ജീരകമാണ്. നമ്മൾ തോരത്തിനൊക്കെ അരയ്ക്കുന്നത് പോലെ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുത്തിട്ട് ഇത് നമ്മൾ ആഡ് എടുക്കണം. അത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ ആകും. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതൽ വെച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പോൾ ഒരു കറി പോലെ ആക്കുന്നതിന് കുറച്ച് വെള്ളം കൂട്ടി വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ നമുക്ക് അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ മത്തൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മുടെ അരപ്പ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ഞാൻ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ പച്ചമുളകും കൂടെ ചേർത്ത് അരയ്ക്കണം, മുളക് പൊടിയും കുറച്ചിടണം. ഓക്കെ. പിന്നെ നമ്മൾ പച്ചമുളക് നമ്മൾ മുറിച്ചൊക്കെ ഇടുമ്പോഴേ കത്രി വെച്ച് മുറിച്ചിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ പിച്ചാത്തി വെച്ച് നമ്മൾ കീറി ഇടുകയാണെങ്കിൽ നമ്മുടെ കൈ എന്തായാലും പോയും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ്. അത് എല്ലാവർക്കും അറിയാം, പക്ഷേ മിക്ക ആൾക്കാരും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അടുത്തായിട്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. കാരണം വെച്ചാൽ പച്ചമുളക് മുറിച്ച് കഴിഞ്ഞാൽ ഞാൻ കൈ സോപ്പിട്ട് കഴുകത്തില്ല, പിന്നെ ഞാൻ വേറെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. പച്ചമുളക് മുറിച്ച അപ്പം തന്നെ നമ്മൾ കൈ കഴുകി സോപ്പിട്ട് കൈ തേച്ച് കഴുകി വൃത്തിയാക്കണം. ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ മത്തനെല്ലാം ഉടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് താളിച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെയും ബൈ.